നമുക്കിനി സ്റ്റീംഷിപ്പ് കാർഗോ സർവീസസിന്റെ പാർട്ട്ണറായ മിസ്റ്റർ ആശിഷ് രാജിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. Hi. Hi. How are you, Mr. Ashish? I'm fine. Okay. So, how did you come into this business? Actually, ഇതെൻ്റെ ഡാഡി തുടങ്ങി വെച്ച കമ്പനി മീൻസ് പാർട്ട്ണർഷിപ്പ് കമ്പനിയാണ്. ഞാൻ ഇപ്പോൾ ഡാഡി മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ ജസ്റ്റ് പാർട്ട്ണറായിട്ട് കയറി ചെയ്തുള്ളൂ. Oh, your daddy expired. Yeah. Okay, I'm sorry to hear that. എത്ര വർഷമായി ഇപ്പം? ഇപ്പോൾ ഒരു മാസമായുള്ളൂ ഡാഡി പാസ് ഓഫ് ആയിട്ട്. Oh, okay. ഡാഡി നേരത്തെ തൊട്ട് ഇവിടെ. ഓ അത് ശരി. അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്. അപ്പം so you've been living in Bombay for how many years? You're born and brought up here? പാർട്ട്ലി ഇവിടെയാണ്. അങ്ങനെ പറഞ്ഞാൽ ഞാൻ ജനിച്ചത് ബനാറസ് എന്ന് പറഞ്ഞ സ്ഥലത്തിലാണ്. സ്കൂളിംഗ് അവിടെ ചെയ്തു 5th സ്റ്റാൻഡേർഡ് വരെ. പിന്നെ 88 ആയപ്പോൾ ബോംബെയിൽ വന്നു. ബനാറസ് എന്ന് പറഞ്ഞാൽ യു പി പോയി. അതെങ്ങനെ അവിടെ ഫാദർ അവിടെ ആയിരുന്നു? പപ്പ ബാച്ചിലർ ആയിരുന്നപ്പോൾ അവിടെ യു പിയിൽ തന്നെ എത്തിയതാ പപ്പയുടെ ഫ്രണ്ട്സിൻ്റെ ത്രൂ. പിന്നെ അവിടെ പപ്പ കാർപ്പറ്റ് ഇൻഡസ്ട്രീസിൽ ചെറിയ പാർട്ട് ടൈം ജോലി അത്രയും ചെയ്ത് അങ്ങനെ ഒരുപാട് വർഷം അവിടെ ഉണ്ടായിരുന്നു. ട്രിവാൻഡ്രത്തുള്ള അവിടെ നിന്ന് നമ്മൾ ഇത്തിരി കന്യാകുമാരി സൈഡ് പാറശാല എന്ന് പറഞ്ഞ സ്ഥലത്തിന് അടുത്തായിട്ട് വരും. അപ്പോൾ അവിടെ വന്നിട്ട് പിന്നെ അവിടുന്ന് പിന്നെ ഈ കാർപ്പറ്റ്സിന് പാർട്ട് ടൈം ചെയ്തു അവരെ റിക്വയർമെന്റ്സ് വാങ്ങിച്ചു. ആ സമയത്തിൽ കാർപ്പറ്റ് ഇൻഡസ്ട്രി അത്ര ഡെവലപ്ഡ് അല്ല. ദേ ആർ നോട്ട് വെരി നോളജബിൾ അബൌട്ട് അതിൻ്റെ എക്സ്പോർട്ട് അതത്ര. അപ്പോൾ അത് പഠിച്ച് അപ്പോൾ അവിടുത്തെ കാർപ്പറ്റ്സിനെ കുറിച്ച് നല്ലതായിട്ട് പഠിച്ചിട്ട് ബോംബെയിൽ അവരെ എക്സ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെ വന്നിട്ട് അങ്ങനെയാണ് ബോംബെയിൽ വന്നത് 88. ബോംബെയിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം പപ്പ ഇങ്ങനെ ഒരു കമ്പനിയിൽ ജോലി ചെയ്തു. എക്സ്പോർട്ടിംഗ് ഫർം ക്ലിയറിംഗ് ഫോർ സൗരാഷ്ട്ര എന്ന് പറഞ്ഞാൽ അവിടെ ജോലി ചെയ്തു. അവിടെ പാർട്ട്ണറായ ജയകുമാർ അങ്കലിനെ കണ്ടുമുട്ടി. പിന്നെ അവർ രണ്ടുപേരും ചേർന്നിട്ട് അങ്ങനെയാണ് സ്റ്റീംഷിപ്പ് എന്ന ബേബി ഉണ്ടായത്. So how, I mean, like when after that when you born and you know like you've been studying അപ്പോഴൊക്കെ ഈ കമ്പനി ഉണ്ട്? അപ്പോലെ ഉണ്ട്. 88 നമ്മൾ ബോംബെയിൽ വന്നു. അപ്പോൾ 89 കമ്പനി തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കമ്പനി ഉണ്ട്. അപ്പോൾ ഞാൻ കോളേജ് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു ഓഫീസിൽ. അപ്പോൾ ഈ ഒരു പഠിക്കുമ്പോഴേ ഇതിലേക്ക് വരാനുള്ള ഒരു ഇതുണ്ടായിരുന്നോ അതോ സഡൻലി ബിക്കോസ് ഓഫ് ദിസ് this sad thing happened അതുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്? അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ല സ്റ്റീംഷിപ്പിൽ വരണമെന്ന്. പഠിച്ചുകൊണ്ടിരുന്നു. ആ സമയത്തിൽ ഇങ്ങനെ വന്ന് ചെറുതായി ഇൻട്രസ്റ്റ് വന്നു. പിന്നെ 2000 ഞാൻ കോളേജ് കഴിഞ്ഞിട്ട് സ്റ്റീംഷിപ്പിൽ വരാൻ തുടങ്ങി. പിന്നെ ഇവിടെ ജസ്റ്റ് ആൻ എംപ്ലോയി ആസ് വർക്ക് ചെയ്തു. ഐഡിയ കിട്ടാൻ വേണ്ടി അങ്ങനെ ജസ്റ്റ് ആൻ എംപ്ലോയി ആയിട്ട് ജോലി ചെയ്തു. അപ്പോൾ ഇങ്ങനെ 2000 തൊട്ട് ഇതുവരെ വർക്ക് ചെയ്തു. അപ്പോൾ ഈ ഇടയ്ക്ക് ഇപ്പോൾ ഡാഡി പാസ് ഓഫ് ആയപ്പോൾ ഇന്ന് ഞാൻ പാർട്ട്ണർഷിപ്പായിട്ട് ഞാൻ വന്നു. പഠിച്ചത് എന്തായിരുന്നു? ഞാൻ ബികോം ചെയ്തിട്ടുണ്ട് ഗ്രാജുവേഷൻ. പിന്നെ കമ്പ്യൂട്ടറിൽ NIITയിൽ 3 വർഷം ചെയ്തിട്ടുണ്ട്. പ്രോഗ്രാമിംഗ് ചെയ്തിട്ടുണ്ട്. അതാണ് ബേസിക്. വീട്ടിൽ എൻ്റെ മാരേജ് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഭാര്യ പിന്നെ ഒരു ചെറിയ കൊച്ചുണ്ട് 2 വയസ്സിൻ്റെ. മമ്മി ഇപ്പോൾ നാട്ടിലാണ്. ഒരു അനിയൻ കൂടിയുണ്ട്. ഹീസ് ഇൻ മറൈൻ. ഈ ഫീൽഡിൽ അവൻ വരില്ല. അവൻ മറീൻ എഞ്ചിനീയർ. അപ്പോൾ എപ്പോഴും സെയിലിംഗ് അങ്ങനെ അത്ര. മുംബൈ ബേസ്ഡാ. No, not yet. So how do you for the well-being of this company എങ്ങനെയാണ് from your side participation? ഇപ്പോൾ ആക്ച്വലി സ്പീക്കിംഗ് ഇതിൻ്റെ നല്ല ക്രീം പീരിയഡ് കഴിഞ്ഞിട്ടുണ്ട് ക്ലിയറിംഗ് ഏജൻറ്റ്. അത് പണ്ടായിരുന്നു. ഇവർ തുടങ്ങിയ സമയത്തിൽ ദാറ്റ് വാസ് ദ ബെസ്റ്റ് ടൈം ടു വർക്ക് ഇൻ എ ക്ലിയറിംഗ് ഏജൻറ്റ്. ഇപ്പോൾ ജസ്റ്റ് റൺ ദ ഷോ, ഡു ദ ബെസ്റ്റ് ദാറ്റ് വി ക്യാൻ ഡു, ദാറ്റ്സ് ഇറ്റ്. So you do like marketing side ഒക്കെ? മാർക്കറ്റിംഗ് അല്ല, ഇതിൽ മോസ്റ്റ്ലി റിലേഷൻഷിപ്പാണ്. ഇതിൽ എത്ര നമ്മുടെ റിലേഷൻഷിപ്പ് നല്ലതായിരിക്കും അത്ര ബിസിനസ് നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടി ഐ തിങ്ക് യു മേ അപ്പം നിങ്ങൾ പാർട്ട്നേഴ്സിൽ നിങ്ങൾ എപ്പോഴും അവരെയൊക്കെ പോയി മീറ്റ് ചെയ്യുക. സോ ഹൗ ഡു യു ലൈക്ക് റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാന്ന് പറയുന്നത് എങ്ങനെയാണ്? ത്രൂ ക്യാൻ യു കീപ്പ് ഇറ്റ് ത്രൂ ദ ഫോൺ ഓർ യു ഹാവ് ടു ഗോ പേഴ്സണലി ആൻഡ് അവിടെ പോയി മീറ്റ് ചെയ്തിട്ട് ബിക്കോസ് യു ഹാവ് ടു ടേക്ക് ദം ഔട്ട് ആൻഡ് യു നോ ലൈക്ക് ബിസിനസ് പാർട്ട്നേഴ്സ് ആർ ഓൾവേസ് ബിസിനസ് പാർട്ട്നേഴ്സ്. യു നെവർ ക്യാൻ ടേക്ക് ദം ഇൻ ടു യുവർ പേഴ്സണൽ തിങ്. അപ്പോൾ ഇവരെങ്ങനെയാണ് നിങ്ങൾ ഇതൊരു നല്ലൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഇവിടെ മോസ്റ്റ്ലി നമ്മൾ എല്ലാ ക്ലയൻസിലുള്ള റിലേഷൻഷിപ്പ് ബൈ ഫോണാണ്. നമ്മളിപ്പോൾ കാണുന്നത് വർഷത്തിലൊരു പ്രാവശ്യമായിരിക്കും അവർ തന്നെ കാണുന്നത്, അല്ലെങ്കിൽ 6 മാസത്തിനിടയ്ക്ക് അത്രേ ഉള്ളൂ, ദാറ്റ്സ് ഇറ്റ്. അല്ലെങ്കിൽ മോസ്റ്റ്ലി ഇറ്റ്സ് ഫോൺ. അത് അങ്ങനെയാണ് നമ്മൾ ക്ലയൻറ്റ്. പിന്നെ എല്ലാ ദിവസവും കോൺടാക്ട്സ് ഉണ്ട്, മെയിൽസ്, ഫോൺസ് എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ ദിവസവും അവരോട് ടച്ചിലുണ്ട്. പിന്നെ അവരെന്തെങ്കിലും ഫംഗ്ഷൻസ് ഉണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ചെന്ന്. അല്ലാതുള്ള ഫേവേഴ്സ് ഒന്നും അല്ല, അത് അങ്ങനത്തെ പ്രോഗ്രാം ഇല്ല, അങ്ങനത്തെ പ്യൂർലി ബിസിനസ് പ്രൊഫഷണൽ ലെവലാണ്.
ഞാൻ ഈ ബിസിനസ് വിട്ടിട്ട് കുറച്ച് എന്റർടൈൻമെന്റ് ഇതിലോട്ട് വരികയാണ്. എങ്ങനെയാണ് ഹൗ ഡു യു ലൈക്ക് അവിടുത്തെ ഒരു സോഷ്യൽ ആക്ടിവിറ്റീസ് ഒക്കെ എങ്ങനെയാണ്? ഇവിടെ വീക്കെൻഡ്സ് എന്ന് പറഞ്ഞാൽ ടു ബി വെരി ഓണസ്റ്റ് മോൾ ഹോപ്പിംഗ് ആണ്. എന്ന് പറഞ്ഞാൽ ഓരോ മോളിൽ ചെന്ന് ചുമ്മാ വിൻഡോ ഷോപ്പിംഗ്, പിന്നെ വൈകുന്നേരം ആണെങ്കിൽ അവിടെ നിന്ന് കഴിക്കുക, പിന്നെ ഒരു മൂവീസ് കാണുക, അങ്ങനെ. Why window shopping? So your wife won't insist you to buy things? ഉണ്ട്, പക്ഷേ സ്റ്റിൽ എല്ലാ ദിവസവും എല്ലാ സാറ്റർഡേ ഫോളോ ചെയ്യാൻ പറ്റില്ലല്ലോ. ആഴ്ചയിൽ 5 സാറ്റർഡേ 4 സാറ്റർഡേ വരും. എല്ലാ ദിവസവും വൈഫ് ഇങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചു തരാൻ പറയുമ്പോഴത്തേക്ക് ഒന്നും കേൾക്കാത്ത മാതിരി അങ്ങോട്ട് നടക്കും. ഓക്കെ. ഈ സിനിമ ഒക്കെ ഏതാണ് കൂടുതൽ? ഹിന്ദി സിനിമയാണോ മലയാള സിനിമകളും കാണാറുണ്ടോ? മലയാളം സിനിമ ഇവിടെ കാണാറുണ്ട്, പക്ഷേ ഹിന്ദിയാണ് മെയിൻലി. അപ്പോൾ മലയാളം വരുമെങ്കിൽ കാണും. അത് ഇങ്ങനെ ന്യൂ റിലീസസ് വന്നാൽ കാണാറുണ്ട്. ഏതാ ഇപ്പോൾ അടുത്ത് കണ്ട പടം? ഇപ്പോൾ ലാസ്റ്റിൽ കണ്ടത് റോബിൻഹുഡ് കണ്ടായിരുന്നു. പിന്നെ പിന്നെ ഗുലുമാൽ കണ്ടു. അത് ലാസ്റ്റ് കണ്ടത്. അങ്ങനെയൊന്നുമില്ല. മോഹൻലാലിന്റെ ഗാനം, മമ്മൂട്ടിയുടെ ഗാനം, പൃഥ്വിരാജിന്റെ ഗാനം. നല്ല മൂവി ആയിരിക്കണം മാത്രമേ ഉള്ളൂ. എന്റർടൈൻമെന്റ് അങ്ങനെ പർട്ടിക്കുലർ ആയിട്ടൊന്നുമില്ല. ഹിന്ദിയിൽ എല്ലാം കാണും. എല്ലാം കാണും. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡയറക്ടർ ആണോ അതോ ആക്ടർ? മൂവി അങ്ങനെ ആക്ടറിന്റെ അനുസരിച്ചിട്ടാണോ പോകുന്നത്, ഡയറക്ടറിനെ അനുസരിച്ചിട്ടാണോ സിനിമ കാണാൻ പോകുന്നത്? ആക്ടർ ഷാറുഖ് ഖാൻ വേണ്ടിയാണ് ഫാൻ. ഷാറുഖ് ഖാൻ ഫാൻ ആയതുകൊണ്ട് എല്ലാ മൂവി കാണും. ഡയറക്ടറിൽ എനിക്ക് ഗൗതം മേനോൻ ഒരുപാട് ഇഷ്ടമുണ്ട്. വർണ്ണവായിരം, വിനയ് താണ്ടി വർവാൽ, അങ്ങനെ ആ മൂവീസ് ഒരുപാട് ഇഷ്ടമാണ്. തമിഴ് മൂവി കാണാറുണ്ട്. ഗൗതം മേനോൻ. ഇംഗ്ലീഷ്, ഹിന്ദി, പിന്നെ മറാഠി എഴുതാൻ വായിക്കാറിയാം, മലയാളം എഴുതാൻ വായിക്കാറിയാം. തമിഴ് പറയാൻ മനസ്സിലാവും നല്ലതായിട്ട്. ഇത്രയുണ്ട്. അതെ, ബോംബെ. ജസ്റ്റ് പ്യൂബറിറ്റി ഏജ് ആയിരുന്നു, അപ്പൊ കൂടുതൽ അത്ര ഐഡിയാസ് ഇല്ലായിരുന്നു. പോവാറുണ്ട്. ഒരു വർഷം കൂടി വരും പോവും. അവിടെ റിലേറ്റീവ്സ് ഇപ്പോഴും ഉണ്ട്. മമ്മിയുടെ സൈഡിൽ നിന്ന് അവിടെ ആൾക്കാരുണ്ട് അവിടെ. മോം ഇസ് ഫ്രം ട്രിവാൻഡ്രത്തിലാണ്, കാരക്കോണം എന്ന് പറയുന്ന സ്ഥലം. മെഡിക്കൽ കോളേജ് വന്നിട്ടുണ്ട് ഇപ്പോൾ അവിടെ. അവിടെ ആ സൈഡിലായിട്ടാണ്. ഫാദർ ട്രിവാൻഡ്രത്ത് പാറശാല. ഫാദറാണ് പാറശാലയും, മദർ കാരക്കോണം. അപ്പോൾ മിസ്റ്റർ ആശിഷ് രാജന്റെ ഒരുപാട് വിശേഷങ്ങൾ പങ്കിട്ടു. ബിസിനസ് സ്റ്റാറിലേക്ക് വന്ന് ഇത്രയും വിശേഷങ്ങൾ പങ്കിട്ടത് വളരെ സന്തോഷമുണ്ട്. താങ്ക് യു വെരി മച്ച്. താങ്ക് യു. ബിസിനസ് സ്റ്റാറിന്റെ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നിങ്ങൾക്ക് ബൈ. ഈ എപ്പിസോഡിൽ നിങ്ങൾക്കായിട്ട് ചോദ്യം: ഇന്ത്യയിൽ ആദ്യമായി ബൈബിൾ ഏത് ഭാഷയിലാണ് തർജ്ജമ ചെയ്തത്? ഞാൻ ചോദ്യം ആവർത്തിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി ബൈബിൾ ഏത് ഭാഷയിലാണ് തർജ്ജമ ചെയ്യപ്പെട്ടത്? വിളിച്ചറിയിക്കേണ്ട നമ്പർ 0484-231-7782 അല്ലെങ്കിൽ 83. ഞാൻ നമ്പർ വീണ്ടും ആവർത്തിക്കുന്നു: 0484-231-7782 അല്ലെങ്കിൽ 83.